ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് 12 അധ്യായം 2 സെക്ഷനുകള് കംപ്ലീറ്റ് ആക്കി അല്ലെ, പഠിച്ചു. ഇനി മൂന്നാമത്തെ ലാസ്റ്റ് സെക്ഷനിലേക്ക് നമ്മൾ വരികയാണ്. 13 മുതൽ 18 വരെയുള്ള ജ്ഞാനയോഗം എന്നുള്ള ആ വിഭാഗം, അതാണ് ഇനി നോക്കാനുള്ളത്. 3 ഗുണങ്ങളുടെ, മായയുടെ ഒക്കെ അധീനത്വം തുടങ്ങി പല കാര്യങ്ങളാണ് ഈ സെക്ഷനിൽ വരുന്നത്. അപ്പൊ ഈ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ക്ഷേത്രജ്ഞ യോഗം എന്ന് ഈ അധ്യായത്തിന് പേര്. അപ്പോ ശരീരം, ജീവൻ, ബ്രഹ്മൻ എന്നൊക്കെ പറഞ്ഞിരുന്ന ആ വാക്കുകൾ ഉണ്ടല്ലോ, അത് ഒന്ന് മാറ്റി പറയാണ് ഈ അധ്യായത്തിലൂടെ. ക്ഷേത്രജ്ഞൻ ഉള്ളതിനാല് ക്ഷേത്രമുണ്ട്. ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരം. അങ്ങനെ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ വാക്കുകളുടെ ഒക്കെ നിർവചനം ആരായെന്ന് അർജുനന് ചോദിക്കുകയാണ്. അപ്പോഴ് ഭഗവാൻ അതിന് മറുപടി നൽകുകയാണ്. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. പിന്നെയോ ജ്ഞാനം, ജ്ഞേയം ഇവയൊക്കെ വിശദമാക്കുന്നുണ്ട്. പ്രകൃതി പുരുഷ സംയോഗം, അതിന്റെ കാരണം പറയുന്നുണ്ട്. ജ്ഞാനത്തിൽ സ്ഥിതനായവന്റെ ലക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ എല്ലാ പേർക്കും ആത്മസാക്ഷാത്കാരം ഭഗവാനെ ലഭിച്ചോളണം എന്നില്ല അല്ലെ. ഒരു ടിപ്പിക്കൽ ഒരു എക്സാമ്പിൾ പറയാം. ധ്രുവന്റെ കഥ, ശ്രീമദ് ഭാഗവതത്തിലെ കഥ നമുക്കറിയാം. ധ്രുവന് 5 മാസത്തെ തപസ്യ കൊണ്ട് തന്നെ വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചു. അങ്ങനെയുള്ള ഒരു ചെറിയ അഹങ്കാരവും ധ്രുവനുണ്ടായി. അപ്പൊ ഇത് നാരദ മഹർഷിക്ക് മനസ്സിലായി. അപ്പോ ധ്രുവനെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നോക്കുമ്പോ എന്താ, പർവ്വതം കണക്കിന് എല്ലുകൾ കൂട്ടിയിട്ടിരിക്കണതാ കാണണേ. അപ്പോഴേ എന്താ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നേ, എന്താണ് ഇങ്ങനെ എല്ലുകൾ കൂടി കിടക്കണേ എന്ന് ചോദിക്കുകയാണ്. അപ്പോ നാരദ മഹർഷി പറയാണ്, നിന്റെ കഴിഞ്ഞ ജന്മങ്ങളിലെ ശരീരത്തിന്റെ എല്ലുകളാണ്. നീ എത്രയോ ജന്മം ഉപാസിച്ചതിന്റെ ഫലമാണ് ഈ ജന്മം ലഭിച്ചത്. ഈ ജന്മത്തില് 5 മാസം ധ്യാനം തപസ്യ ചെയ്തപ്പോഴും ഭഗവാനെ കിട്ടി. പക്ഷെ അതിൽ അഹങ്കരിക്കേണ്ട ഒട്ടും. കോടാനുകോടി ജന്മങ്ങള് നീ ഉപാസന ചെയ്തിട്ടുണ്ട് മുമ്പ്. അതിന്റെയും കൂടെ ഫലത്താലാണ് ഇപ്പോഴ് 5 മാസത്തെ ആ തപശ്ചര്യ കൊണ്ട് തന്നെ നിനക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചത് എന്ന് പറയാണ്. അത് ആരും അഹങ്കരിക്കേണ്ട. നമ്മളും ഏത് തലത്തിലാണ് ഇപ്പൊ ഉള്ളത്, ഇനി എത്ര കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഭഗവാനെ കിട്ടുക, ഒന്നും അറിയാൻ പറ്റില്ല അല്ലെ. ഈ ജന്മത്തിൽ നമ്മൾ ആവുന്നത്ര ഭഗവാന്റെ ഉപാസനകളൊക്കെ ചെയ്തു പോരുക, അത്ര മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധ്യമാവുള്ളൂ.
ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അർജുനൻ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഭഗവാൻ ഉത്തരവും പറയുന്നുണ്ട്. ശ്ലോകം 1. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്ലോകം 2. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞൈതി തദ്വിദാ. പറയാണ് അർജുനൻ, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനത്രേ. അപ്പൊ ശരീരം എന്നുള്ളതിന് പുതിയൊരു വാക്ക് പഠിക്കുകയാണ് നമ്മള്. ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാല് അത് ശരീരത്തിനെയാണ് ഇപ്പൊ പറയണത്. ഈ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാലോ ആ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയണ ആളാണ് ഇത്രേ ക്ഷേത്രജ്ഞൻ. ഇപ്പൊ ആത്മാവ് അല്ലേ, ജീവാത്മാവ്, അതാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഉണ്ടായിട്ട് മറയുന്ന ഈ ശരീരം അല്ലെ, ശരീരം കുറച്ചു നാള് നിലനിൽക്കും, പിന്നെ ഇല്ലാതാവും. ആ ശരീരത്തിനെ ക്ഷേത്രം എന്ന് പറയും. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒന്ന്, അതാണ് ക്ഷേത്രജ്ഞൻ. ഹൃദയ ഗുഹയിലെ ആ ചൈതന്യ, അതാണ് ആ ജീവൻ, അതാണ് ക്ഷേത്രജ്ഞൻ എന്ന് അറിയുന്ന ഒരാൾക്ക് പിന്നെ മറ്റൊന്നും അറിയേണ്ടതില്ല എന്നാണ്. ഒരു അമ്പലത്തിൽ പോയാല് നമ്മള് ക്ഷേത്ര പുരുഷനുണ്ട് അല്ലെ, അമ്പലങ്ങളിൽ പോയാല് എല്ലാ സ്ഥലവും നമ്മൾ ആദരവോടെ വേണം സമീപിക്കാന്. ചില പേരുണ്ട് പ്രസാദമൊക്കെ സ്വീകരിച്ചിട്ട് വീട്ടില് വരണേന് പകരം അത് അവിടെ എവിടെയൊക്കെ വെച്ചിട്ടും തേച്ചിട്ടൊക്കെ വരും അല്ലേ. അങ്ങനെ ചെയ്യരുത്. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞ് പവിത്രമായിട്ടുള്ള ഒരു സ്ഥലത്ത് ബാക്കിയുള്ളത് ഉപേക്ഷിക്കുക, അത്രേ ചെയ്യാവൂ. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയാന്, അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് മനസ്സിലാവുന്നത്. ശരീരത്തിന് ഈ വിശേഷതകള് കൊടുത്തത് ആരാണ്? സയൻസ് ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ഇതെല്ലാം ഉണ്ടാക്കിയത് ആരാണ്? ഈശ്വരൻ എന്നുള്ള ആ സത്യം, അത് കുട്ടികളുടെ ഒക്കെ ഉള്ളിൽ ഉറപ്പിച്ചു കൊടുക്കണം നമ്മള്. എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ശ്രീകോവിലിൽ ഇരിക്കുന്ന പുരുഷൻ അത് ക്ഷേത്രജ്ഞൻ, അത് ഈശ്വരനാണ് അല്ലേ. ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാൻ ഈശ്വരൻ, ആ ഈശ്വര അംശമായിട്ടുള്ള ജീവൻ, അതാണ് നമ്മുടെയൊക്കെ ക്ഷേത്രമാകുന്ന ശരീരത്തിൽ ഇരിക്കുന്ന ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയുന്നതാണ് ജ്ഞാനം എന്ന് പറയാണ് മൂന്നാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ എല്ലാവരുടെയും ഉള്ളില് ചരവും അചരവുമായിട്ടുള്ള ഏതിന്റെയും ഉള്ളില് ഭഗവാനുണ്ട് അന്തര്യാമിയായിട്ട് അല്ലെ. അപ്പോ അതാ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്, ഭഗവാനും ക്ഷേത്രജ്ഞനാണ് എന്നറിയാ. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിനെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ്, അതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ അഭിപ്രായമാണ്. അപ്പൊ എന്താണ് ക്ഷേത്രം എന്ന് ഇവിടെ നാലാമത്തെ ശ്ലോകം. തത് ക്ഷേത്രം യച്ഛയാദൃക്ച യദ്വികാരി യദശ്ചയത് സജായോ യത് പ്രഭാവശ്ച തത് സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. ഞാൻ എല്ലാം നിനക്ക് വിശദീകരിച്ച് ഒക്കെ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ഏതെല്ലാം പദാർത്ഥങ്ങളെ കൊണ്ടാണ് ശരീരം നിർമ്മിക്കപ്പെട്ടത്, ആരുടെ പരിധിയിലാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്, ഇതിനെപ്രകാരമാണ് മാറ്റങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്, അതുപോലെ വ്യക്തിഗത ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിൽ എന്താണ് വ്യത്യാസം, ഇതൊക്കെയും ഞാൻ നിനക്ക് പറഞ്ഞു തരാം
എന്തുകൊണ്ടാണ് സംക്ഷേപിച്ചു പറയാം എന്ന് പറഞ്ഞത്? അതാണ് 5-ാമത്തെ ശ്ലോകത്തില്. ഋഷിഭിർ ബഹുധാ ഗീതം ഛന്ദോഭിർ വിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർ വിനിശ്ചിതൈ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ പറയാണ് അനവധി ഋഷിമാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോ ഋഷീശ്വരന്മാര് വൈദിക കൃതികളിലൂടെ ജ്ഞാനം നൽകിയിട്ടുണ്ട് എന്നാ പറയണത്. ഭഗവാൻ അതിന്റെ ക്രെഡിറ്റ് വേണ്ട, അല്ലെ? ഭഗവാന്റെ ശ്വാസമാണ് വേദം. ഇത് ശുശ്രുമധീരാണാം എന്ന് ഉപനിഷത്തില് കാണാം. ധീര ഋഷിമാർ പറഞ്ഞു എന്നാണ് ഭഗവാൻ പറയണേ. ഞാൻ പറഞ്ഞു എന്നല്ല പറയണേ. അതിന്റെ എല്ലാത്തിന്റെയും ക്രെഡിറ്റ് ഋഷിമാർക്ക് വെച്ചു കൊടുത്തു ഭഗവാൻ. എന്നിട്ട് പറയാണ് എല്ലാം പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവ് അറിയുന്ന ആള്. അതായത് പ്രവർത്തന മേഖല ഇപ്പോ നമ്മുടെ ക്ഷേത്രം, ആ ശരീരമാണ്. അതിനെ അറിയുന്നത് ക്ഷേത്രജ്ഞനാണ്. അതിനെക്കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിലെ കാര്യകാരണ സഹിതം ഇത് പറഞ്ഞ് സമർത്ഥിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പൊ ഭഗവാൻ അതിങ്ങനെ പറഞ്ഞു തരല്ല, അങ്ങനെ അവര് പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല പറഞ്ഞത് എന്നുള്ള പോലെയാണ് പറയണേ. ആ ക്ഷേത്രം എങ്ങനെ ഉണ്ടായി എന്നാണ് 6ഉം 7ഉം ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. മഹാഭൂത അന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരാ ഇച്ഛാദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതി ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ എന്തൊക്കെ കൂടുമ്പോഴാണ് ക്ഷേത്രവും അതിന്റെ പ്രതിപ്രവർത്തനവും ഉണ്ടാവുന്നത്? പ്രപഞ്ച ഘടകങ്ങള് പറ്റിയിട്ട് അത് ഒന്നാമത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്. പിന്നെയോ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള ജ്ഞാനേന്ദ്രിയങ്ങൾ 5. പിന്നെയോ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ 5. പിന്നെയോ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള മനസ്സ്. പിന്നെ അന്തരേന്ദ്രിയം എന്നും കൂടെ പറയും മനസ്സിനെ. അങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങള് എന്നാ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5. എന്തൊക്കെയാ? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തിനെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയണത്. ഈ 24 വിഷയങ്ങളെയും വെവ്വേറെ എടുത്തിട്ട് നിഷ്കൃഷ്ട പഠനം നടത്തുന്നവർക്ക് കർമ്മക്ഷേത്രത്തെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയാൻ പറ്റും. ഇനി രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള് ഒക്കെ ഉണ്ട്. സ്ഥൂല ശരീരത്തിലെ 5 മഹാഭൂതങ്ങളുടെ അന്യോന്യ പ്രതികരണങ്ങളാണ് ഇതൊക്കെ. പ്രജ്ഞ, വിശ്വാസം എന്നുള്ള ജീവലക്ഷണങ്ങള് മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഉൾപ്പെടുന്ന സൂക്ഷ്മ ശരീരത്തിന്റെ ആവിഷ്കാരങ്ങളാണ്. അങ്ങനെയുള്ള സൂക്ഷ്മ തത്വങ്ങളും ഈ കർമ്മക്ഷേത്രത്തിൽ പെട്ടത് തന്നെയാണ് എന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ ക്ഷേത്രജ്ഞൻ ആര് എന്ന് അറിഞ്ഞാല് നമ്മുടെ മനസ്സിനെ എങ്ങനെ ഒരുക്കാം എന്നാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളാണ് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അമാനിത്വം, അഹം, അദംഭിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹ, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവ ച, ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം, ആസക്തിരനഭിഷ്വംഗ, പുത്രദാരഗൃഹാദിഷു, നിത്യം ച സമതി ചിത്തത്വമിഷ്ടാനിഷ്ടോപപത്തിഷു, മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി, വിവിക്തദേശസേവിത്വമരതിർജന സംസദി, അധ്യാത്മജ്ഞാന നിത്യത്വം, തത്വജ്ഞാനാർത്ഥദർശനം, ഏതജ്ഞാനമിതി പ്രോക്തമജ്ഞാനം യാതതോന്യഥാ. അപ്പൊ ഞാനല്ലാത്തത് ഞാനെന്ന് കരുതാണ്.
ഇങ്ങനെ അഭിമാന ബോധമുണ്ടായാലേ പിന്നെ ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. അഹംഭാവം പാടില്ല ഒരിക്കലും. ഈശ്വരൻ ഓരോരുത്തർക്ക് പല കഴിവുകളൊക്കെ നൽകുന്നുണ്ട്. അതിലൂടെ എന്തൊക്കെയോ സാധിക്കാൻ വേണ്ടിയിട്ടാ നമ്മളിലൂടെ, അല്ലെ? ഭഗവാൻ ആ കഴിവുകളൊക്കെ ഭഗവാനായിക്കൊണ്ട് നമ്മൾ വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോ ജ്ഞാനത്തിന്റെ 19 ലക്ഷണങ്ങളാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. 23 എണ്ണാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തൊക്കെയാണ്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, അതൊക്കെ നമുക്കറിയാം. ഇതൊക്കെ നല്ല നല്ല ഗുണങ്ങൾ തന്നെയാ. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കല്, ശുചിത്വം, സ്ഥൈര്യം എന്ന് പറഞ്ഞാൽ സ്ഥിരത, ആത്മസംയമം എന്ന് പറഞ്ഞാൽ ദ്വന്ദ്ങ്ങളിലൊന്നും, അല്ലേ? സന്തോഷം വരുമ്പോ അങ്ങ് തുള്ളിച്ചാടുക, സങ്കടം വരുമ്പോ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക, അങ്ങനെയൊന്നും വേണ്ട. എല്ലാത്തിനോടും സമമായിട്ട് പ്രതികരിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിലൊക്കെ അനാസക്തി ഉണ്ടാവുക. മിഥ്യ അഹങ്കാരം ഇല്ലാണ്ടിരിക്കുക. ഞാൻ വലിയ കേമനാണ്, എനിക്ക് പണമുണ്ട്, പദവിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള മിഥ്യ അഹങ്കാരം. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, അല്ലെ? നമുക്ക് ആർക്കും അത് തടയാൻ പറ്റില്ല, അല്ലെ? ജന്മ, മൃത്യു, ജര, വ്യാധി ഇതൊക്കെ അനുഭവിക്കുക തന്നെ വേണം എന്നുള്ള ആ ബോധം ഉണ്ടാവുക. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരോടൊക്കെ പകവയ്ക്കല്ല, ഈ നമ്മുടെ ഭൗതികതയോടുള്ള വിരക്തി, രാഗമില്ലായ്മ, അതാണ് വൈരാഗ്യം. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചിട്ട് അവരെ നോക്കണ്ട എന്നല്ല, അവരോട് ഒരുപാട് അങ്ങ് അറ്റാച്ച്ഡ് ആവണ്ട, അങ്ങനെ ഇരിക്കുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, സുഖം വരും ദുഃഖം വരും, അല്ലേ? രാത്രിയും പകലും പോലെയാണ്. അതൊക്കെ തിദീക്ഷയോടെ അതൊക്കെ നേരിടുക. ഭഗവാനിലെ സ്ഥിരവും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി ഉണ്ടാവുക. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടാവുക. ചില പേർക്കുണ്ട്, അല്ലെ? ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ പേടിയുള്ളവരുണ്ടാവും, അല്ലെ? രാത്രി ഒറ്റയ്ക്ക് കടന്നുറങ്ങാൻ പേടിയുള്ളവരുണ്ടാവും. അങ്ങനെ പാടില്ല. നമ്മൾ ഏകാന്തമായി ജീവിച്ച് പഠിക്കണം. ഒരു കാലത്ത് നമുക്കത് ആവശ്യം വരും. ചിലപ്പോ പ്രായമൊക്കെ ആവണ നേരത്തെ ആരും കൂടെ ഉണ്ടായിന്നൊന്നും വരില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ ഏകാന്തത ശീലിച്ചു കഴിഞ്ഞാല് അപ്പോഴൊരു വിഷമം ഉണ്ടാവില്ല. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ എന്ന് പറഞ്ഞാൽ ദുർജനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുക എന്നുള്ളതാണ്. സജ്ജനങ്ങളുമായിട്ട് സഹവസിക്കാം. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ എന്ന് വെച്ചാല് ഭഗവാനെ ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ മനുഷ്യ ജന്മം ലഭിച്ചതിന്റെ ഒരു ലക്ഷ്യം. അത് മനസ്സിലാക്കണം. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിച്ചറിയല്, അതായത് നമ്മള് സത്യ സാക്ഷാത്കാരം എന്ന് വെച്ചാൽ ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെയും ഗുരുവിലൂടെയും ഒക്കെ നമ്മൾ ഈ തത്വചിന്തകളിലൂടെ ആ നിരപേക്ഷ തത്വം എന്നുള്ള ആ ഭഗവാൻ എന്നുള്ള പരമസത്യത്തിനെ കുറിച്ച് അന്വേഷിക്കണം, നമ്മൾ അറിയണം. അങ്ങനെയുള്ളതൊക്കെ ജ്ഞാനമാണ്. ഈ പറഞ്ഞതൊക്കെ ജ്ഞാനമാണ്. ഇതല്ലാത്തതൊക്കെയോ അജ്ഞാനമാണ് എന്നും ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ പറഞ്ഞ ഗുണങ്ങള് 23 നമ്മളിൽ ഇല്ല എങ്കിൽ അത് നമ്മൾ വളർത്തിയെടുക്കണം. ഇതല്ലാത്തതൊക്കെ നമ്മുടെ ഉണ്ടെങ്കിലോ അതിനെയൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞേക്കണം. അത് അജ്ഞതയാണ്, അജ്ഞാനമാണ്. ഇപ്പോ ഈ 24 മൂലകങ്ങളാല് നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തിൽ കുടുങ്ങിപ്പോയ ജീവാത്മാവുണ്ടല്ലോ, ആ ജീവാത്മാവിന് ഈ പറഞ്ഞ ജ്ഞാന പ്രക്രിയയാണ് മോചനമാർഗം. അപ്പൊ ജ്ഞാനം ആർജിക്കണം നമ്മള്. ഇപ്പൊ ചില പേര് പറയൂല്ലേ, ഭയങ്കര അഹങ്കാരത്താലെ പറയും, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കില് ഇപ്പൊ ഇതൊന്നും നടക്കില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. നമ്മളില്ലെങ്കിലാണ് കൂടുതൽ അവിടെ നന്നാവുക, അല്ലേ? ഇതൊക്കെ ഒരു അഹങ്കാരാണ്. ഇപ്പോ വൃക്ഷങ്ങളെ, നദികളെയൊക്കെ നോക്കൂ. പരോപകാരായ ഫലന്തി വൃക്ഷ, പരോപകാരായ വഹന്തി നദ്യ, പരോപഹാരായ ദുഹന്തി ഗാവ. ഈ പശു പാല് സ്വയം കുടിക്കാനല്ല, മറ്റുള്ളവർക്ക് തരാനാണ്. അതുപോലെ നദികൾ ഒഴുകുന്നത് മറ്റുള്ളവർക്ക് ആവശ്യങ്ങൾ നിറവേറാനാണ്. അതുപോലെ വൃക്ഷം ഫലം തരുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അതേപോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോ അദംഭിത്വം, ചിലവർക്ക് ദമ്പ് കാണിക്കാൻ എവിടെ അവസരം കിട്ടണേന്ന് നോക്കി നടക്കൂലേ? ആരും അഭിപ്രായം ചോദിച്ചില്ലെങ്കിലും കേറി അങ്ങ് അഭിപ്രായം പറയും, അല്ലെ? നമ്മളോട് അഭിപ്രായം ചോദിച്ചാൽ മാത്രം മറുപടി പറഞ്ഞാ പോരെ, അല്ലേ? അതാണ് ജ്ഞാനിയുടെ ഒക്കെ ഒരു ലക്ഷണം.
അങ്ങനെ എല്ലാം സ്ഥിരത, ആചാര്യോപാസനം, അങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും അത് ജ്ഞാനമാണ്. അതല്ലാത്തതൊക്കെ അജ്ഞാനമാണ്. അപ്പൊ നമുക്ക് എന്താ ചെയ്യണ്ടേ? ഭഗവാനോടൊരു ആസക്തിയാണ് ഉണ്ടാവണ്ടേ, അല്ലെ? ഈശ്വരനോടൊരു ലഹരി ഉണ്ടാവണം. നമുക്ക് യഥാർത്ഥ സ്നേഹത്തിനെ തിരിച്ചറിയാൻ പറ്റും. അപ്പൊ ഈ ലോകത്തിൽ മറ്റൊന്നും നാം ആഗ്രഹിക്കില്ല ഭഗവാനോടുള്ള പ്രേമം നമ്മളിൽ ഉദിച്ചു കഴിഞ്ഞാല് എന്നാണ്. ഈശ്വരനിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഏതെങ്കിലും ഗുണം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതൊക്കെ അജ്ഞാനമാണ്. ക്ഷേത്രജ്ഞനെ അറിയാനുള്ള സാധനകള് അതാണ് ഇപ്പൊ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ. ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള വിവരണം നൽകാണ്. വീണ്ടും 13-ാമത്തെ ശ്ലോകം. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത് പരം ബ്രഹ്മാനസത്തന്നാസദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ് അത്. ഓരോ അണുവിലും ഭഗവത് ചൈതന്യമുണ്ട്, അല്ലെ? നമ്മെ കെയർ ചെയ്യാനായിട്ട് എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്. അപ്പൊ നമ്മുടെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ട് നമ്മുടെ കൂടെ തന്നെ ഭഗവാൻ ഉണ്ട്, അല്ലെ? സുരക്ഷിതത്വം അത് നമുക്ക് എപ്പോഴും ലഭിക്കുന്നുണ്ട് എന്ന് വേണം നമ്മള് കരുതാൻ. ഒരു ചെരുപ്പ് കുത്തി ഉണ്ടായിരുന്നു, രാമദാസ് എന്നാ പേര്. ആ ചെരുപ്പ് കുത്തിക്ക് എവിടെന്നോ ഒരു സാളഗ്രാമശില ലഭിച്ചു കേട്ടോ. അപ്പോഴ് അദ്ദേഹം എന്താ ചെയ്യാ? ഇതിന്റെ മഹത്വം ഒന്നും അറിയില്ല. സാളഗ്രാമത്തിനെ പൂജ ചെയ്യണം, അത് ഭഗവാൻ തന്നെയാണ് എന്നൊന്നും അറിയില്ല. അദ്ദേഹം അത് കത്തി മൂർച്ച കൂട്ടാനൊക്കെ ഉപയോഗിക്കും. അതുപോലെ ഹാമർ പോലെ ആണിയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാം. പല ജോലികളും അതുകൊണ്ട് ചെയ്യും ആള്. അങ്ങനെ ഒരു ബ്രാഹ്മണൻ ഒരിക്കല് ഈ ചെരുപ്പ് നന്നാക്കാൻ വേണ്ടി അവിടെ വന്നപ്പോഴ് ഈ സാളഗ്രാമം കൊണ്ടാണ് ഇയാള് എല്ലാ ജോലിയും അവിടെ ചെയ്യണേ. കത്തിക്ക് മൂർച്ച കൂട്ടണമെങ്കിലും ആണി അടിക്കണമെങ്കിലും എല്ലാം. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ജോലി ചെയ്യുമ്പോ എങ്ങനെയാ? അഷ്ടപതിയൊക്കെ പാടിക്കൊണ്ടാ, ഗോപികാ ഗീതം ഒക്കെ പാടിക്കൊണ്ടാ ഇദ്ദേഹം ഇങ്ങനെ ജോലി ഇപ്പൊ ചെരുപ്പ് കുത്തുക. അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് എന്താ കാണിക്കണേ? ഇത് ഏറ്റവും പവിത്രമായിട്ട് നമ്മൾ പൂജ ചെയ്ത് ആരാധന ചെയ്യേണ്ട സംഗതിയാണ്. ഇതിങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. അതെയോ, എനിക്ക് അതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഇതെന്നാ എനിക്ക് തന്നോളൂ എന്ന് പറഞ്ഞു. ഓ ശരി പറഞ്ഞിട്ട് അദ്ദേഹം അത് കൊടുത്തു. കാരണം അദ്ദേഹത്തിന് വേറൊരു കല്ല് കിട്ടിയാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ പിന്നെ ഇത് കൊടുത്തു, ആവശ്യക്കാർക്ക് കൊടുക്കാലോ പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം ബ്രാഹ്മണൻ ഇത് കൊണ്ടുപോയിട്ട് വളരെയധികം പവിത്രമായിട്ട് കഴുകി സ്നാനം ചെയ്യിച്ച് അലങ്കാരം ചെയ്യിച്ച് ആരാധന പൂജ എല്ലാം നടത്തി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. അപ്പോഴ് ഒരു ഇദ്ദേഹത്തിനൊരു തോന്നാണ് സ്വപ്നത്തില്. ഭഗവാൻ വന്നിട്ട് പറയാണ്, എനിക്ക് ഇവിടെ ഇരിക്കണതല്ല ഇഷ്ടം, എനിക്ക് ചെരുപ്പ് കുത്തി രാമദാസിന്റെ അടുത്ത് തന്നെ എനിക്ക് പോണം. എനിക്ക് അവിടെ പോയാൽ മതി, എനിക്ക് അവിടെ ഗോപികാ ഗീതം കേട്ടിട്ട് ഇരുന്നാ മതി എന്ന്. അങ്ങനെ അപ്പൊ ഭഗവാന് എന്താ വേണ്ടത്? നമ്മളുടെ അലങ്കാരമോ അല്ലെങ്കിൽ ലക്ഷൂറിയസ് ലൈഫോ ഒന്നും അല്ല ഭഗവാൻ. അതിലല്ല ഭഗവാൻ തൃപ്തനാവുക. മനസ്സിന്റെ ഭാവമാണ് ഭാവഗ്രാഹിയായിട്ടുള്ള ഭഗവാൻ അറിയുക. അങ്ങനെയുള്ള ഭക്തരെ ഭഗവാൻ തിരിച്ചറിയാണ് ചെയ്യുക. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ്, അല്ലെ? നമ്മൾ ഭഗവാനെ കാണണേക്കാട്ടും കൂടുതൽ ഭഗവാൻ നമ്മളെ കാണുന്ന തരത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. അതാണ് നമ്മുടെ ഒരു മുദ്രാവാക്യാവേണ്ടത്. അതിനുവേണ്ടിയാ നമ്മൾ ശ്രമിക്കേണ്ടത്. 14-ാമത്തെ ശ്ലോകം എന്താ പറയണേ? ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, അതാ പറയണേ. സർവദ പാണിപാദം തൽ സർവദോക്ഷി ശിരോമുഖം സർവദ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എല്ലാവിടെയും ഭഗവാൻ ഉണ്ട് എന്ന് ഉറപ്പുള്ള ഒരു ഭക്തൻ എന്താ ചെയ്യാ? തീർത്ഥയാത്രയ്ക്കൊക്കെ പോകുമ്പോഴേ മുൻകൂട്ടി ടിക്കറ്റും അതുപോലെ സ്റ്റേയും ഒക്കെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എല്ലാടെയും ഭഗവാൻ ഇല്ലേ? പിന്നെന്താ, ഭഗവാൻ എന്റെ എല്ലാ സംരക്ഷണവും ചെയ്തോളും എന്ന് പറഞ്ഞിട്ട്, അല്ലെ? മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ ഒരുങ്ങാതെയും ഒക്കെ തീർത്ഥയാത്രയ്ക്ക് പോകാൻ ധൈര്യമുള്ളവര് എത്ര പേരുണ്ട് നമ്മളില്?
അല്ലെ? യോഗക്ഷേമം ഭഗവാൻ നിർവഹിക്കും എന്നാണ്. തദൂരേ തദ്വ അന്തികെ, ഭഗവാൻ അകലെയുമാണ് അടുത്തുമാണ് എന്നാ പറയാ. അഭിമന്യു പത്നി ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ രക്ഷിക്കാൻ ഭഗവാൻ പെരുവിരലിനോളമായിട്ട് ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് കുഞ്ഞിനെ സംരക്ഷിച്ച കഥ നമുക്കറിയാം അല്ലെ? പരീക്ഷിത്ത് അതിനെ രക്ഷിച്ചത്. അതുപോലെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ധാമത്തില് ഒരുപാട് അകലെ ധാമത്തിലാണെങ്കിലും ഭഗവാനെ നമ്മള് എന്നും കാണുന്നുണ്ട്. 4 കൈയും ഒക്കെ ആയിട്ട് ചിലപ്പോ മുന്നിൽ വന്നോളണമെന്നില്ല. നമ്മുടെ ചുറ്റും ഓരോ രൂപത്തില് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കും ഓരോ അവസരത്തില്. ഇപ്പൊ നമുക്കൊരു പശുക്കുട്ടി ജനിക്കണു വിചാരിക്കുക. അതിന്റെ കണ്ണുകളിൽ നോക്കിയാല് നമുക്ക് ഭഗവാന്റെ ആ സാമീപ്യം മനസ്സിലാവും. അതുപോലെ ദൈന്യനായിട്ട് കിടക്കുന്ന ഒരു നായ എന്ന് വിചാരിക്കുക. അതുപോലെ ഒരു ദരിദ്ര ബാലനെ കാണുമ്പോ അങ്ങനെ അവരിലെല്ലാം ഭഗവാനെ കാണാൻ സാധിക്കണം നമുക്ക്. അങ്ങനെ കണ്ടിട്ട് ഒരു ദിവസം സാക്ഷാത് ഭഗവാനെയും കാണാൻ സാധിക്കും എന്നാണ്. അതിന് നമ്മുടെ ആ മനസ്സ് ചിത്തശുദ്ധി വേണം. എപ്പോഴും സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഇച്ഛ ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ കാണാൻ സാധിക്കുക. ഈ ലോകത്തില് ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം? അതാണ് 15ാമത്തെ ശ്ലോകം പറയുന്നത്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. എന്തൊക്കെയാണ് ഉള്ളത് പറയണേ. എല്ലാത്തിന്റെയും ഉത്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നാൽ ഭഗവാൻ ഇന്ദ്രിയങ്ങളൊന്നുമില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഗുണാതീതനുമാണ്. ഒന്നിനോടും ആസക്തി ഇല്ലാത്ത ആളുമാണ്. അതേസമയം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ഭഗവാൻ തന്നെയാണ്. നാം ഭഗവാൻ ഗുണാതീതനുമാണ്. ഭഗവാനെ ഇതൊന്നും ബാധിക്കണില്ല. അപ്പൊ ഈ ക്ഷേത്രജ്ഞനുള്ളതിനാലാണ് അല്ലെ നമ്മളുടെ ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ആ ചൈതന്യമില്ലാതെ ഒന്നും പ്രവർത്തിക്കില്ല. എന്നാൽ ഒന്നിനോടും സക്തമല്ല അത്. ബ്രഹ്മം എന്നതിൽ ഉണ്ടായി മറയുന്നതാണ് ഈ പ്രപഞ്ചം. വസ്തു എന്നുള്ളത് സ്വരൂപമാണ്. ഇപ്പൊ ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിനെ ഇഷ്ടമാണ് നമുക്ക്. അപ്പൊ കഥാപാത്രം എന്നുള്ളതായ സ്വഭാവമാണ് അല്ലെ? നടനാണ് സ്വരൂപമായിട്ടുള്ളത്. അപ്പോ അതുപോലെ നമ്മൾ കരുതണം. ഈ ഭഗവാൻ എല്ലാത്തിലുമുണ്ട്. എന്നാലോ ഭഗവാൻ ഒന്നിലും ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. അങ്ങനെ വേണം നമ്മൾ കണക്കാക്കാൻ. ബ്രഹ്മത്തെ സ്വരൂപത്തിലേക്ക്, ബ്രഹ്മം എന്നുള്ള ആ സ്വരൂപത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ വരണം. ക്ഷേത്രജ്ഞനെ അപ്പോഴാണ് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുക. ഫീൽ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. ഈ ലോകം ഭഗവാൻ സംതൃപ്തനായാല് ഈ ലോകം മുഴുവൻ സംതൃപ്തി ഉണ്ടാവും അല്ലെ? ദുർവാസാവ് ഒരിക്കല് വന്നു ദ്രൗപദി പാണ്ഡവരുടെ വനവാസ കാലത്ത്. അപ്പൊ എല്ലാരും ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴ് ദ്രൗപദി പ്രാർത്ഥിച്ചു, ദ്വാരകാവാസ കൃഷ്ണ രക്ഷിക്കൂ എന്ന് പറഞ്ഞ്. അപ്പോഴേക്കും ഒരു സെക്കൻഡ് കൊണ്ട് കാമ്യക വനത്തിലേക്ക് ഭഗവാൻ എത്തി അല്ലെ? ഇപ്പൊ ദ്രൗപദി ആഹാരം കഴിച്ചു കഴിഞ്ഞാ പിന്നെ അക്ഷയപാത്രത്തില് ഒരു ആഹാരവും പിന്നെ കിട്ടില്ല. പിറ്റേ ദിവസേ കിട്ടുള്ളൂ. അപ്പോഴ് ഭഗവാൻ പറഞ്ഞു, അപ്പൊ എനിക്ക് വിശക്കണു കൃഷ്ണേ, എന്തെങ്കിലും തരൂ എന്ന് പറയാണ്. അപ്പോഴ് ദ്രൗപദി പറഞ്ഞു, എന്തിനാ കൃഷ്ണ എന്നെ പരീക്ഷിക്കണേ? എന്റെ അടുത്ത് ഒന്നുമില്ല. ദുർവാസ മഹർഷിയുടെ ശാപത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങേ വിളിച്ചതല്ലേ എന്ന് പറഞ്ഞു. അല്ല, ആ പാത്രം എടുത്തോണ്ട് വരൂ, അതിലൊരു ദാന കാണും, ഒരു അരിമണിയെങ്കിലും അതിൽ കാണും എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോ അതിലൊരു ദാന കിട്ടി. അതെടുത്തിട്ട് കൃഷ്ണൻ കഴിച്ചു. ദുർവാസാവിനും 10,000 ശിഷ്യന്മാർക്കും എല്ലാവർക്കും തൃപ്തിയായി, വയറ് നിറഞ്ഞു. അപ്പൊ ഭീമനോട് പറഞ്ഞു, ദുർവാസാവിനെയും കൂട്ടരെയും ഭക്ഷണത്തിന് വിളിച്ചോളൂ എന്ന്. അവര് ഭീമൻ ചെന്നിട്ട് വിളിക്കുമ്പോഴേക്കും ദുർവാസാവും ശിഷ്യന്മാരും ഓടി മറഞ്ഞു. കാരണം വന്നില്ലെങ്കിൽ പിന്നെ ഭീമന്റെ നല്ല അടി കിട്ടും. അങ്ങനെ
അപ്പൊ ഈ എല്ലാവർക്കും തൃപ്തിയായി, ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ല, അത്രയ്ക്കധികം ആയി. അപ്പോ ഭഗവാൻ ആയാൽ മാത്രം മതി, ലോകം മുഴുവനും തൃപ്തി അടയും എന്നാണ്. കൃഷ്ണ. 16 ക്ഷേത്രജ്ഞൻ എന്ത് എന്നും നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നുമാണ് 16 ശ്ലോകം പറയുന്നത്. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പറയണേ? അകത്തും പുറത്തും ഉണ്ട് അല്ലെ ബ്രഹ്മം ചലിക്കുന്നുണ്ട്, എന്നാൽ ചലിക്കുന്നുമില്ല. ഇന്ദ്രിയങ്ങളാൽ അറിയാൻ സാധിക്കില്ല, അനുഭവത്തിലൂടെയോ ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഇനി ദൂരസ്ഥനാണ്, എന്നാൽ യഥാർത്ഥത്തിലോ അടുത്തുള്ളതുമാണ്. ലഭിച്ചവർക്ക് തോന്നും ഇത്ര എളുപ്പമായിരുന്നോ എന്ന് തോന്നും, എന്നാൽ കിട്ടാത്തവർക്കോ ആ കിട്ടാക്കനി വളരെ ദൂരെയാണ് എന്ന് തോന്നും. അപ്പോ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും ഒക്കെ ഉണ്ട് ഈ പരമതത്വം. അതിസൂക്ഷ്മ ഭാവാണ്. അത് കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊന്നും കണ്ടെത്താനും അറിയാനും സാധിക്കില്ല. അതിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനായിട്ടുള്ള സന്ദർഭങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ? ഭഗവാന്റെ ആ ടച്ച് നമുക്ക് മനസ്സിലാവും ചില സന്ദർഭങ്ങളിലൊക്കെ. പരമാത്മാവിനെ കുറിച്ചാണ് 17 ശ്ലോകം. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോ ഓരോ ജീവിയിലും വെവ്വേറെയായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിലും ഭഗവാൻ അവിഭാജ്യനാണ്. വിഭജിക്കാനൊന്നും പറ്റില്ല ഭഗവാനെ, ഏകനായിട്ടാ സ്ഥിതി ചെയ്യണത്. ഭൂതജാലത്തെ നിലനിർത്തുന്നുണ്ട്, ഒപ്പം സംഹരിക്കുന്നും സൃഷ്ടിക്കുന്നും ഒക്കെ ഉണ്ട് അദ്ദേഹമാണ് അല്ലെ? സൃഷ്ടി സ്ഥിതി സംഹാരം ഒക്കെയും അദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്. വേറെയാണെങ്കിലും ബ്രഹ്മം അവിഭാജ്യനാണ്, തികച്ചും ഏകനായിട്ടാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ എന്താണ് ഭഗവാൻ വിഭജിച്ച് കൊണ്ടുപോകാൻ ഭഗവാനെ പറ്റില്ല അല്ലെ? ഏകനാണ്, പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്ക. എന്നാലോ ഓരോ ചരവും അചരവുമായ എല്ലാത്തിൻ്റെയും അകത്ത് ആ പരമാത്മ രൂപേണ അന്തര്യാമിയായിട്ട് അവരുടെ ഹൃദയ ഗുഹയിൽ വാഴുന്നുണ്ട്. അപ്പൊ വേദാന്താണ് ഇത്. മനനം ചെയ്യാം, പിന്നെ നിധിധ്യാസം വേണം. പ്രപഞ്ച ഘടകത്തിന്റെ ആ ആധാരത്തിനെ നമ്മൾ കണ്ടെത്തണം, വിചാരം ചെയ്യണം. അങ്ങനെ ഈ ക്ഷേത്രജ്ഞനെ അനുഭവിക്കണം നമ്മൾ. അപ്പോഴാണ് നമുക്ക് അനുഭവിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഏകദേശ ഒരു ധാരണ തരികയാണ്. ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ട് എന്നറിയുന്നത് തന്നെയാണ് ജ്ഞാനം. അത് അനുഭവവേദ്യമാകുന്നതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അപ്പൊ അതറിഞ്ഞവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനാവില്ല. സ്വയം അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ, പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങ് മനസ്സിലാവില്ല. എങ്ങനെ നാം ആ ക്ഷേത്രജ്ഞനെ മനസ്സിലാക്കണം എന്ന് 18 ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട്. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്ന ആ പരമപുരുഷനാണ്. ആ ഭഗവാനെ തന്നെയാണ് നമ്മൾ അറിയേണ്ടത് അല്ലെ? ഞാനെന്നുള്ള യഥാർത്ഥ സത്വത്തിന് മരണമില്ല. അതാണ് 80 വയസ്സായവരോട് ചോദിച്ചാലും ചെറുപ്പക്കാരുടേതുപോലെ അവര് സംസാരിക്കുക, ഞാൻ ഇപ്പോഴൊന്നും മരിക്കില്ല എന്നുള്ള ഒരു വിശ്വാസം. കാരണം ആത്മാവ്, അതിന് മരണമില്ല അല്ലേ? ഇപ്പൊ ഗാഠനിദ്ര നമുക്കുണ്ടാവും ചിലപ്പോൾ അവസരങ്ങളില്. അവിടെ നിന്ന് ഉണരുമ്പോ ചിന്തിക്കാം, ഞാൻ എവിടെയായിരുന്നു അല്ലെ? മനസ്സിലെ ചിന്തകളെല്ലാം എവിടെ പോയി?
പക്ഷെ വീണ്ടും ഉണർന്നു കഴിഞ്ഞാൽ വീണ്ടും ചിന്തകൾ ഇങ്ങനെ വരും അല്ലെ. അപ്പൊ ഈ ഓരോരുത്തരുടെയും ഹൃദയത്തില് പരമനിയന്താവ് എന്നുള്ള നിലയിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന് സംശയമില്ല, നമുക്കറിയാം അല്ലെ. എണ്ണമറ്റ കൈകാലുകള് ഏതിടത്തും ഉണ്ട്, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് അല്ലെ. സർവവ്യാപിയാണ്. ഇപ്പോ എന്താ പറയാ, വിശ്വരൂപ ദർശന യോഗത്തിൽ നമ്മൾ കണ്ടു പ്രപഞ്ചമാകെ വ്യാപിച്ച് എണ്ണമറ്റ മുഖങ്ങള് എണ്ണമറ്റ കൈകാലുകള് ഒക്കെ ആയിട്ടുള്ള ആ ഭഗവാന്റെ രൂപം. അപ്പൊ സർവജീവികളുടെയും യജമാനനായിട്ട് അല്ലെ, പരമാത്മാവായിട്ടുള്ള ആ പ്രഭു അത് ഭഗവാനാണ്. അവയുടെയൊക്കെ ആത്യന്തിക ആശ്രയവും ഭഗവാൻ തന്നെയാണ് എന്നറിയാം. അപ്പോ ഭഗവാൻ നമുക്ക് എന്തിനാ ഇതൊക്കെ പറഞ്ഞു തരുന്നേ? ഈ ജ്ഞാനമൊക്കെ പരിപൂർണമായാലാണ് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോണം അല്ലെ. മക്കളെയൊക്കെ പഠിപ്പില് അവരുടെ ഇഷ്ടത്തിന് വിടും. അതാണ് ഒരു നല്ല വാത്സല്യ പിതാവ് ചെയ്യുക അല്ലെ. അല്ലാതെ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്ന് അവര് നിർബന്ധം പിടിക്കല്ല. കുട്ടികളുടെ ഇഷ്ടത്തിന് വിടണം. അതുപോലെ ഭഗവാനും ധാമത്തിലേക്ക് വരാനുള്ള വഴികള് മാർഗങ്ങളൊക്കെ പറഞ്ഞു തരാ. നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് വരാം, നിർബന്ധമില്ല ഭഗവാന്. ക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നിവിടെ 19ാമത്തെ ശ്ലോകത്തിൽ ഉപസംഹരിക്കുകയാണ്. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസത മദ്ഭക്തേതദ്വിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പോ ശരീരം അതിനെക്കുറിച്ച് പറഞ്ഞു, ജ്ഞാനം പറഞ്ഞു, ജ്ഞേയം അറിയേണ്ടത് ജ്ഞേയം അതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാം. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ശരിയായി ജീവിച്ചാല് ഭഗവാനെ പ്രാപിക്കാം. ഈശ്വരനെ അറിയാൻ ശ്രമിക്കുക. അതിനായിട്ട് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാനും അല്ലെ, ആ അസത്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ക്രമേണ ഭഗവാനെ അനുഭവിച്ച് ഭഗവാനിൽ ചേരാം നമുക്ക്. ക്ഷേത്രജ്ഞൻ എന്നുള്ള ആ ചൈതന്യം അതാണ് സ്ഥിരമായിട്ടുള്ളത്. ഈ ക്ഷേത്രം സ്ഥിരമല്ല. എന്നാല് ഇവിടെ കാണുന്നതാണ് സാധാരണക്കാര് സ്ഥിരമായിട്ട് കണക്കാക്കണത് അല്ലെ. ഈ ശരീരത്തിനെ പരിപോഷിപ്പിക്കുക, ഈ ശരീരമാണ് സ്ഥിരം ആയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നവര് മൂഢരാണ്. 20 പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഭാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഇപ്പോ ജീവജാലങ്ങള് അനാദിയായിട്ടുണ്ട്, ഭൗതിക പ്രകൃതിയും അതെ പണ്ടേ ഉള്ളതാ. ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എല്ലാം എന്ന് ഒരാൾ മനസ്സിലാക്കണം. പുരുഷന്റെ ശക്തി സ്വരൂപയായിട്ടുള്ള പ്രകൃതി അതും അനാദി തന്നെയാണ്. പ്രപഞ്ച ശക്തിക്ക് ആധാരമായ ശക്തി ഉണ്ടെന്നതിലേക്ക് ശ്രദ്ധ വേണം നമുക്ക് അല്ലെ. ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്ന ആ ശക്തിയെ കുറിച്ച് നമ്മൾ അറിയണം. ഇപ്പൊ തിരമാലയുണ്ട്, അതിന്റെ സ്വഭാവത്താലെ തിരമാല എന്ന് പറയാണ്. അത് കടല് തന്നെയാണ് അല്ലെ. പ്രകൃതി പുരുഷനിൽ ലയിച്ചിരിക്കുമ്പോൾ അത് പ്രളയമാവുന്നു, അത് ചലിച്ചു വരുമ്പോഴോ അത് സൃഷ്ടിയായി മാറുന്നു. അത്രയേ ഉള്ളൂ. ഈ തിരമാല കടലിൽ നിന്ന് ഉത്ഭവിച്ച് അല്ലെ കടൽ ഇളകി വരുന്നത് പോലെ. അപ്പൊ നിശ്ചലമായിരിക്കുന്ന പുരുഷന്റെ ശക്തി ചലിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നതാണ് പ്രകൃതി എന്നാണ് 21ാമത്തെ ശ്ലോകം പറയുന്നത്. പ്രപഞ്ചാനുഭവത്തില് പ്രകൃതിയുടെയും പുരുഷന്റെയും പങ്ക് എന്താണ്? ഇതാണ് 21ാമത്തെ ശ്ലോകം. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പോ കാര്യകാരണങ്ങൾക്കൊക്കെ ഹേതു ഭൗതിക പ്രകൃതിയാണ്. വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു എന്താണ്? ജീവസത്തകളാണ് എന്നാണ് പറയുന്നത്. താനെന്നുള്ള വ്യക്തി ബോധമുണ്ടല്ലോ, അതൊരു മൂടുപടം മാത്രാണ്. ശരിക്കും എല്ലാം അനുഭവിക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള ആ പുരുഷൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ശരീരവും ജീവനും തന്ന ഭഗവാൻ നമ്മളെ നോക്കുന്നുണ്ടാവും അല്ലെ. ഭൗതികതയില് മായയിൽ നമ്മൾ എന്താ ചെയ്യണേ?
കുറെ തിന്നുക, ഉറങ്ങുക, അത് മാത്ര. ഈ അന്ധനാ, നമ്മളൊക്കെ കണ്ണ് കാണാത്തവരാ അല്ലെ? ശരിക്കും നമുക്ക് ആ ഉൾക്കണ്ണ് കാണുന്നില്ല. ഈ അന്ധൻ എന്നെ ഒരിക്കൽ പോലും സ്മരിക്കുന്നില്ല എന്ന് ഭഗവാൻ വിചാരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്കും ഭഗവാന്റെ പ്രിയരാവാൻ ശ്രമിക്കണം. ഭക്തിയോഗത്തിൽ കണ്ടു പ്രിയ ഭക്തന്മാരുടെ ലക്ഷണങ്ങള് അല്ലെ? ഈ വിശിഷ്ട ജന്മത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാന് പ്രിയരാവുക അല്ലെ? ഭഗവാനെ അറിയുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിത്യ ശുദ്ധ ബുദ്ധ പുരുഷന് സുഖദുഃഖങ്ങളില്ല. പിന്നെ എങ്ങനെ ഈ ജീവൻ ഇതെല്ലാം അനുഭവിക്കുന്നു? അതാണ് 22ാമത്തെ ശ്ലോകം പറയുന്നത്. പുരുഷ പ്രകൃതിസ്തോഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യ സങ്കോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ജീവനാണ് എല്ലാം അനുഭവിക്കുന്നത് എന്ന് ലോകത്തിന് തോന്നും. എന്നാൽ അത് അങ്ങനെയല്ല. സൂര്യനും ഒരു പാത്രത്തിലെ വെള്ളത്തിലെ പ്രതിബിംബം, അത് യഥാർത്ഥ സൂര്യനല്ല, അത് വെറും പ്രതിബിംബം മാത്രാണ് അല്ലെ? മഹാകാശം, ഘടാകാശം എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ഈ ആകാശം എന്ന് പറഞ്ഞാൽ ഈ സ്പേസ് എന്നാണ് അർത്ഥം. കാണുന്ന നീലാകാശം മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള സ്പേസ് ആണ്. അത് ഒരു കുടം അവിടെ വെച്ചു, മൺകുടം. അതിനകത്തും ഉണ്ട് ആകാശം എന്ന് വെച്ചാൽ സ്പേസ്, വായു. അപ്പോഴ് അത് ഘടാകാശം എന്ന് പറയാം. മറ്റത് ടോട്ടൽ ഉള്ളത് മഹാകാശം എന്ന് പറയാം. അപ്പൊ ആ കുടം പൊട്ടിപ്പോയി വിചാരിക്കുക. അപ്പൊ ഘടാകാശം മഹാകാശത്തിലേക്ക് ചേരും അല്ലെ? അതുപോലെ മരണത്തോടെ ഈ ജീവൻ പരമാത്മാവിനെ ലക്ഷ്യമാക്കിയിട്ട് നീങ്ങാണ്. ഘടാകാശം പോലെ നമ്മുടെ ഉള്ളില് ജീവൻ, ഒരു കുടത്തിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ് ഇപ്പൊ ജീവൻ. അത് ഈ പുരുഷൻ ത്രിഗുണ സംബന്ധത്താൽ ത്രിഗുണ ഭൗതികതയിൽ വരുമ്പോഴാണ് അല്ലെ ഈ ജീവന് ഈ സുഖദുഃഖങ്ങള്, ഈ ത്രിഗുണ സംബന്ധിയായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോഴാണ് സുഖദുഃഖങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോ ജീവനാണ് അനുഭവിക്കുന്നത് എന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല അല്ലെ? നമ്മുടെ ചിന്തകളെ എങ്ങനെ മാറ്റിയാലാണ് നമുക്ക് ഈശ്വരനെ അനുഭവിച്ചറിയാൻ സാധിക്കുക? അതാണ് ഇവിടെ 23ാമത്തെ ശ്ലോകം പറയുന്നത്. ഉപദ്രഷ്ടാനുമന്താച ഭർത്ത ഭോക്ത മഹേശ്വര പരമാത്മേഭിചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷപര. ഇന്ദ്രിയാതീതനായൊരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവ അധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവെന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങൾക്കൊക്കെ അതീതനായിട്ട് ഒരു ഭോക്താവ്, അനുഭവിക്കുന്ന ആളുണ്ട്. ഈ ശരീരത്തിന്റെ സർവ അധിപതിയാണ്, ഉപദ്രഷ്ടാവാണ്, അനുമതിദായകനാണ് അല്ലെ? എല്ലാം ഉണ്ടാക്കി തരുന്നത് അദ്ദേഹമാണ് അല്ലെ? അങ്ങനെയുള്ള ആ എല്ലാത്തിന്റെയും കൺട്രോളർ, അതാണ് ഉപദ്രഷ്ടാവ് പറഞ്ഞാല്. അങ്ങനെ അനുമതി കൊടുക്കുന്ന ആളും ആയിട്ടുള്ള ആ ആളുണ്ടല്ലോ, അതാണ് പരമാത്മാവ്, അതാണ് ആ പരമപുരുഷൻ. ഇപ്പൊ ക്ഷേത്രജ്ഞൻ ഒക്കെ എന്തെന്നറിഞ്ഞിട്ട് നമ്മുടെ ജീവൻ വ്യക്തിബോധത്തോട് സംസാരിക്കുക. എന്തെങ്കിലും സന്തോഷം ഉണ്ടാവുമ്പോഴ് സാക്ഷിയായിട്ട് ചോദിക്കുക, എന്താ ഇന്നിത്ര സന്തോഷം അല്ലെ? സാക്ഷിഭാവത്തിൽ മുന്നേറുക. ഉപദ്രഷ്ട എന്ന് പറഞ്ഞ സാക്ഷിക്ക് ബോധ്യാവും. സാക്ഷിയുടെ അനുവാദം ഉണ്ടെങ്കിലേ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കൂ എന്ന് മനസ്സിലാവും. ആ സാക്ഷി പറയണത് അനുസരിക്കുമ്പോഴ് ഹനുമന്ത എന്നാണ്, എല്ലാം ശരിയായി വരും, അങ്ങനെ അനുഭവപ്പെടും നമുക്ക് എന്നാണ്. അപ്പൊ പരമാത്മാവിന്റെ പ്രതിബിംബമായിട്ടുള്ള ആ ജീവാത്മാവുണ്ടല്ലോ, ഈ ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ എപ്പോഴും ഈശ്വരനെ മനനം ചെയ്ത് മനസ്സ് ശുദ്ധീകൃതമാവുമ്പോഴ് ഈശ്വരൻ ആ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരും അല്ലെ? ഓർക്കുമ്പോഴേക്കും, നാമം ജപിക്കുമ്പോഴേക്കും ഭഗവാൻ ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വരും. അപ്പൊ ഈശ്വരനോട് അടുക്കുമ്പോഴ് അങ്ങനെ വിവേക ബുദ്ധിയൊക്കെ അപ്പോഴാ നമുക്ക് കൃത്യമായിട്ട് വിവേകമൊക്കെ ഉദിക്കുക. കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് റെഗുലേറ്റ് ചെയ്യാനാവും. അതാണ് ഭർത്ത എന്നുള്ള ആ വാക്ക് അതാ ഉദ്ദേശിക്കണത്. പ്രപഞ്ചത്തിന് അപ്പുറമുള്ള ആ പരമാത്മാവിനെ നമുക്ക് സ്വയം അനുഭവപ്പെടും, അനുഭവവേദ്യമാവും എന്നാണ്. അങ്ങനെ വേണം ഭഗവാനെ നമ്മള് അറിഞ്ഞനുഭവിക്കാൻ എന്നാണ്. പ്രകൃതിയെയും പുരുഷനെയും ശരിയായി മനസ്സിലാക്കിയവൻ ഭഗവാൻ എന്ന സത്യവും അറിയും.
അതാണ് 24-ാമത്തെ ശ്ലോകം പറയുന്നത്. യ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പൊ അവര് ഏത് ലോവർ ലെവലിലായിക്കോട്ടെ, എന്തൊക്കെ 3 കാര്യങ്ങൾ അറിയണം? ഭൗതിക പ്രകൃതിയെ അറിയണം, ജീവസത്തയെ അറിയണം, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും. അത് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞവർക്ക് മോക്ഷാണ്. പിന്നെ ജനിമൃതികളില്ല. ഇനിയിപ്പൊ ഇതിലും കൂടുതൽ എന്താ പറഞ്ഞു തരേണ്ടത് അല്ലെ? ഇപ്പൊ നമ്മുടെ മനസ്സുണ്ടല്ലോ, അത് പാലാണ് വിചാരിക്കുക. അതില് ഭക്തിയാകുന്ന ഉറ തൊടുക. അപ്പൊ എന്നിട്ട് മനനമാകുന്ന കടകോൽ കൊണ്ട് കടഞ്ഞ് വെണ്ണ എടുക്കുക. മനസ്സ് വേറിട്ട് നിൽക്കും. അപ്പോള് അഹങ്കാരമൊക്കെ തീർന്നിട്ട് ചിത്തത്തിന് ഭഗവാൻ ചിത്തത്തിനെ കൊണ്ടുപോകും. ചിത്തചോരനാ ഭഗവാൻ അല്ലെ? അപ്പൊ ശരിയായിട്ടുള്ള അനുഭവജ്ഞാനം ഉണ്ടാവുമ്പോഴാണ് മുക്തി കൈവരണത്. കൃഷ്ണാവബോധം ഉൾക്കൊള്ള. അങ്ങനെ വീണ്ടും ഭൗതിക ജീവിതത്തിലേക്ക് വരേണ്ടി വരില്ല. ആധ്യാത്മിക ലോകത്തിലെ സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം നമുക്ക് ലഭിക്കും എന്നാണ്. ക്ഷേത്രജ്ഞന് ശരിയായി അറിയാനുള്ള ഉപാധികള് വീണ്ടും പറയാണ്. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പോ നമ്മുടെ തന്നെ ഉള്ളിലുള്ള ആ പരമാത്മാവിനെ നമ്മൾ എങ്ങനെ കാണും? ചിലര് ധ്യാനിച്ചുകൊണ്ട് തങ്ങളിൽ തന്നെ ആ ഭഗവാനെ കാണും. മറ്റു ചിലരോ തത്വശാസ്ത്രപരമായ ചർച്ചകള് അല്ലെ, ശാസ്ത്രജ്ഞാനം അങ്ങനെ പണ്ഡിതന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് അങ്ങനെ ഭഗവാനെ അനുഭവിച്ചറിയും. ചിലരോ നിഷ്കാമ കർമ്മയോഗം കൊണ്ട് ആഗ്രഹങ്ങൾ ഭഗവാന്റെ ഇച്ഛയ്ക്കായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അങ്ങനെ പരമാത്മാവിനെ കണ്ടെത്തും എന്നാണ്. വ്യക്തികൾ പലതരത്തിലുള്ള രീതികളാണ് അവലംബിക്കണത് അല്ലെ? അപ്പൊ ഗുരുവാക്യങ്ങളെ ശ്രദ്ധയോടെ മനനം ചെയ്തിട്ട് സത്യം കണ്ടെത്തുക. കർമ്മയോഗം കൊണ്ട് ചിത്തശുദ്ധി നേടിയിട്ട് ധ്യാനത്തിൽ ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ ഭക്തന്മാര് മാത്രാണ് ആത്മീയ ജ്ഞാനത്തിലെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത് അല്ലെ? ഭഗവാനെ മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഭഗവാനില് ശ്രദ്ധയുണ്ടാവും. ഭഗവാന്റെ ഇച്ഛയ്ക്ക് പ്രവർത്തിക്കാൻ തോന്നും. കർമ്മയോഗത്തിലും താഴെ തലത്തിലുള്ളവര് എങ്ങനെ സത്യത്തിനെ അറിയും എന്നാണ് 26-ാമത്തെ ശ്ലോകം പറയുന്നത്. അന്യേത്വേവമജാനന്ദ ശ്രുത്വാ അന്യേഭ്യ ഉപാസതേ തേ ബിജാതിതരന്ത്യേവ മൃത്യും ശ്രുതിപരായണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. എന്താ പറയണേ? ഈശ്വരനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ആത്മവിദ്യയിലേക്ക് നയിക്കുന്നതാണ് അല്ലെ? ആത്മീയ തലത്തില് കുറച്ച് പുറകിലായാലും അവർക്കും ജനിമൃതികൾ കടക്കാനാവും, അവർക്കും മോക്ഷം കിട്ടും എന്നാണ്. ഈ ലോകത്തിൽ അറ്റാച്ച്ഡ് ആവാതെ പുറകോട്ട് വന്ന് മൃത്യുവിനെ കടന്ന് അമൃതത്വത്തിലേക്ക് മുന്നേറുക എന്നാണ്. ഭഗവാനെ കുറിച്ച് അറിയാൻ ആവുന്നവരുടെ സേവകനാവാൻ ഓരോരുത്തരും പഠിക്കുക. അതാ നമ്മൾ പറയണേ, ഭക്തനെ സേവിച്ചാലും നമുക്ക് ശ്രേയസ് ഉണ്ടാവും. ഒരു വിശുദ്ധ ഭക്തനിൽ അഭയം പ്രാപിക്കുക, അദ്ദേഹത്തിൽ നിന്ന് ആത്മസാക്ഷാത്കാരത്തെ പറ്റി പഠിക്കുക, അദ്ദേഹത്തെ പിന്തുടരുക അല്ലെ? അവരുടെ ആചാര്യന്മാരുടെ കാലടികളൊക്കെ പിന്തുടരുക. അങ്ങനെ നമുക്ക് ഉയർന്നു വരാൻ പറ്റും എന്നാണ്. പരമമായ സത്യത്തിനെ പറയാണ് 27-ാമത്തെ ശ്ലോകം. യാവൽ സംജായതേ കിഞ്ചിൽ സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കർമ്മമണ്ഡലം, ശരീരം. ക്ഷേത്രജ്ഞൻ കർമ്മമണ്ഡലങ്ങളെ അറിയുന്ന ആള്, ഈ ക്ഷേത്രത്തെ അറിയുന്ന ആള്. അവരുടെ സംയോഗത്തിൽ നിന്നുളവായതാണ് ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങള് എല്ലാം തന്നെ എന്ന്. അതാണ് പരമമായ സത്യം. ഇവിടെ എല്ലാം ജീവനുള്ളവയാണ്. വെറും ഒരു കല്ലില് പോലും ഈശ്വരനുണ്ട് എന്ന് മനസ്സിലാക്കിയവരാ നമ്മള്. പ്രകൃതിയും പുരുഷനും ചേർന്നതാണ്
ചലിക്കുന്നത്, ചലിക്കാത്തത് എന്നൊക്കെയുണ്ട്. ജീവനുള്ളതാണ് എല്ലാം തന്നെ. അപ്പോ ക്ഷേത്രജ്ഞ സംയോഗം ഉണ്ട് എല്ലാത്തിലും. ഈശ്വര ചൈതന്യം അത് എല്ലാത്തിലും നമുക്ക് കണ്ട് അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം എന്നാണ്. പ്രകൃതിയും പദാർത്ഥവുമായിട്ടുള്ള ബന്ധം അത് ഭഗവത് പ്രേരിതമാണ് ഈ സമ്പർക്കം എന്നാ പറയണേ. ഇങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ കാണുന്നവനാണ് ജ്ഞാനിയായിട്ടുള്ള ആള് എന്നാണ് 28ാമത്തെ ശ്ലോകം പറയുന്നത്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യൽ സ്വവിനശ്യന്തം യ പശ്യതി സപശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. യ പശ്യതി സപശ്യതി വർണ്ണ. ആ ആളാണ് ശരിക്കും കാണുന്ന ആള്. എല്ലാ ശരീരങ്ങളിലും ഈ വ്യക്തിഗതമായിട്ടുള്ള ഓരോ ജീവാത്മാവുണ്ട്. ആ ജീവാത്മാവിനോടൊപ്പം പരമാത്മാവുമുണ്ട് അന്തര്യാമിയായിട്ട്. അങ്ങനെ മനസ്സിലാക്കുക. നശ്വരമായ ശരീരം നശിക്കുമ്പോള് ഈ ജീവാത്മാവും പരമാത്മാവും നശിക്കണില്ല. അങ്ങനെ മനസ്സിലാക്കണ ആളാണ് യഥാർത്ഥ ജ്ഞാനി. എന്താ അറിയണ്ടേ? ശരീരം നശിക്കും, പക്ഷെ നമ്മളുടെ ഉള്ളിലെ ജീവാത്മാവും അതുപോലെ അന്തര്യാമിയായ പരമാത്മാവും അവർക്ക് നാശമില്ല. ദേഹനാശത്തിന് ശേഷവും ജീവാത്മ പരമാത്മാക്കൾ നിലനിൽക്കുന്നുണ്ട്. എന്നെന്നും വിവിധ ചരാചരങ്ങളുടെ വടിവെടുത്തുകൊണ്ട് അവ തുടരുകയാണ് അല്ലെ. വീണ്ടും വീണ്ടും ചിലപ്പോൾ ജന്മം എടുക്കേണ്ടി വരും. ഏതു വിധത്തിലായാലും ജീവാത്മ പരമാത്മാക്കളെ നിലനിന്നുകൊണ്ടിരിക്കും. അവർക്ക് നാശമില്ല. ഇവരുടെ ശാശ്വതത്വം അത് മനസ്സിലാക്കുന്നവരാണ് തത്വദർശികള്, സത്യദർശികള് എന്നാണ് ഇവിടെ യ പശ്യതി സപശ്യതി എന്നതുകൊണ്ട്. ഈശ്വരനെ സർവത്ര കാണുന്നയാൾക്ക് തന്റെ ഉള്ളിലും ഈശ്വരൻ എന്ന് ഉറപ്പാവും. അതാണ് 29ാമത്തെ ശ്ലോകം പറയുന്നത്. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതം ഈശ്വരം നഹി നസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഒരേവിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പൊ എല്ലാ ജീവിയിലും ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കണം. അപ്പോ പിന്നെ ആ മനുഷ്യൻ അധപ്പതിക്കില്ല, മേൽഗതി ഉണ്ടാവും. ഇന്ദ്രിയാതീതമായ ലക്ഷ്യം എന്ന് പറഞ്ഞ ഭഗവത് പ്രാപ്തി അയാൾക്ക് കിട്ടും. ഭഗവാനോട് അടുക്കാൻ തടസ്സമായിട്ടുള്ള ഏതെങ്കിലും സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കണം. അങ്ങനെ നമുക്ക് ഒരു ആത്മവിശ്വാസം വേണം. അതാണ് ഈശ്വര വിശ്വാസം എന്ന് പറയുന്നതും. ഇപ്പൊ ഇങ്ങനെ അനുഭവപ്പെട്ടാല് പ്രകൃത്യാ ചെയ്യേണ്ട കർമ്മങ്ങള് സാക്ഷിഭാവത്തിൽ നോക്കിക്കൊണ്ട് ചെയ്യാം. ഇതാണ് ഇവിടെ 30ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനം അകർത്താരം സപശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവൻ അത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ നമ്മള് ആത്മാവ് ഒന്നും ചെയ്യണില്ല, ആത്മാവ് ഒരു സാക്ഷിയായിട്ട് ഇരിക്കുകയാണ് അവിടെ. ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ഈ ശരീരാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം ഭൗതിക പ്രകൃതി നിർമ്മിച്ച ശരീരം അല്ലെ, മുൻ ജന്മങ്ങളിലെല്ലാം ഉള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ടാണ് നമുക്ക് ഈ ശരീരം ഇപ്പൊ ലഭിച്ചിരിക്കണത്. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇത് നൽകപ്പെട്ടിരിക്കുകയാണ്. ആ ശരീരം കൊണ്ട് തദനുസൃതമായി പ്രവർത്തിക്കുകയാണ്. അങ്ങനെ ആഗ്രഹങ്ങൾ കാരണമാണ് നമുക്ക് ദുഃഖിക്കാനോ സുഖം വരാനോ ഒക്കെ ഇടയാവുന്നത് എന്നറിയാം. ഇപ്പോ ഭൗതിക പ്രകൃതി സൃഷ്ടായ ശരീരാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണത്, ആത്മാവൊന്നും ചെയ്യണില്ല. ഈ പ്രപഞ്ചത്തിൽ ഈശ്വര സാന്നിധ്യം അനുഭവിക്കുന്നതിലും എളുപ്പം തന്റെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയാം എന്നുള്ളതാണ്. അതാ ഇവിടെ 31 പറയണത്. യഥാ ഭൂത പൃഥക് ഭാവ മേഘസ്തമനുപശ്യതി തദൈവ ച വിസ്താരം ബ്രഹ്മസമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. ഈശ്വരനെ അവനവന്റെ ഉള്ളിൽ അനുഭവിക്കണം എന്ന് ഗുരു പറഞ്ഞു തരാം. ജീവികളുടെ നാനാവിധ ശരീരങ്ങള് ജീവാത്മാക്കളുടെ വിഭിന്നമായ ആഗ്രഹങ്ങളിൽ നിന്ന് വന്നത് മാത്രാണ്.
അപ്പൊ അതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല എന്ന് കാണുന്ന ആളാണ് യഥാർത്ഥ ദർശി എന്നാണ്. ഭൗതിക ശരീരത്തിന്റെ നാശത്തിന് ശേഷം എന്താ ഉണ്ടാവുക? ആത്മാവ് മാത്രമാണ് ബാക്കി ഉണ്ടാവണത് അല്ലെ? ഇപ്പൊ ജീവികളുടെ ക്ഷേത്രം ശരീരാണ്, അതിന് ചൈതന്യം നൽകുന്ന ക്ഷേത്രജ്ഞൻ എങ്ങനെ ബന്ധമില്ലാതിരിക്കാനാവും? ഏതാണ് 32 പറയുന്നത്? അനാദിത്വ നിർഗുണത്വാത് പരമാത്മാമയമവ്യയ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പൊ എങ്ങനെ നമ്മൾ മനസ്സിലാക്കണം? ഈ ശാശ്വതനാണ് ഈ ആത്മാവ്, അവ്യയൻ, നാശമില്ലാത്തവനാ, ഇന്ദ്രിയാതീതനാ, സനാതനനാണ് അല്ലെ? പ്രകൃതി ഗുണങ്ങൾക്കൊക്കെ അതീതനാണ് ആത്മാവ്. കാരണം എന്താ? അത് ഭഗവത് അംശമാണ്. അതുകൊണ്ട് ഈ ശരീരത്തിൽ വാഴുന്നുണ്ടെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, അതിനെ ഒന്നും ബാധിക്കുന്നുമില്ല. ഈ വൈദ്യുതി കടത്തിവിടുന്നതിനാല് ഫാൻ കറങ്ങണു, ഫ്രിഡ്ജിനോ തണുപ്പ് നൽകാൻ പറ്റണു. ഉപാധി വൈവിധ്യം അനുസരിച്ച് വ്യത്യസ്തത ഉണ്ടാവണമെന്നേ ഉള്ളൂ. ഏകദേശം ഇതുപോലെയാണ്. വൈദ്യുതി ഇവയൊന്നും ബാധിക്കുന്നില്ല അല്ലെ? അതുപോലെ ക്ഷേത്രജ്ഞൻ ബന്ധമുണ്ട്, എന്നാലോ ബന്ധമില്ല ഒട്ടും അല്ലെ? ചെയ്യുന്നത് ഒക്കെ ശരീരം മാത്രമാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഭഗവാൻ ഒരു ഉദാഹരണം ഇവിടെ 33-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. യഥാ സർവഗതം സൗക്ഷ്മ്യാത് ആകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. എന്താ ഉദാഹരണം പറയുന്നത്? അന്തരീക്ഷം, ആകാശം, സ്കൈ വേറെ, അന്തരീക്ഷം വേറെ. ഇപ്പൊ സ്പേസ്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആകാശം എന്നുള്ളത് കൊണ്ട്. ആകാശം എല്ലായിടത്തും ഉള്ള വായു, അന്തരീക്ഷം, സ്പേസ് എന്നൊക്കെ പറയാം. അത് സർവവ്യാപിയാ അല്ലെ? അതിന്റെ സൂക്ഷ്മഭാവം മൂലം അത് കാണുന്നില്ല. കാറ്റുകൊണ്ടാ നമ്മൾ അത് അറിയണേ. അത് ഒന്നിനോടും കലരുന്നില്ല. അതുപോലെയാണ് ഈ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ്. ശരീരത്തിലാണ് ഇരിക്കണേ, പക്ഷെ ആ ശരീരത്തോട് ചേരുന്നില്ല. ദേഹത്തിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം ക്ഷേത്രജ്ഞൻ, എന്നാല് ദേഹവുമായിട്ട് ബന്ധമില്ല അല്ലെ? മഹാകാശം, ഘടാകാശം പോലെയാണ്. ആത്മാവിനോട് കുറച്ചെങ്കിലും സാമ്യതയുള്ളത് ആകാശത്തിനാ. അതാ പറയുന്നത് ഭഗവാൻ ആ ഉദാഹരണം തന്നത്. ഒരേ ഒരു പരമാത്മാ എങ്ങനെ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്നു, അതിന് ഉദാഹരണമാണ് പറയണേ. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ എന്താണ് ഈ ഇത് ജീവാത്മാവിനെ ഉപമിക്കണത്? സൂര്യൻ ഈ വിശ്വത്തിൽ എങ്ങും വെളിച്ചം പരത്തുന്നുണ്ട്. അതുപോലെ ആ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും പ്രകാശമാനമാക്കുന്നു ആ അവബോധത്താലെ എന്ന് പ്രജ്ഞയെ കുറിച്ച് പറയാണ് അല്ലെ? പ്രജ്ഞയാണ് എല്ലാം ഭാസുരമാക്കുന്നത്. ശരീരത്തിലെ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിലോ ജഡം, പ്രജ്ഞ അവശേഷിക്കില്ല, അത് ജഡമാണ്. ക്ഷേത്രജ്ഞ വിഭാഗം അത് ശരിയായി മനസ്സിലാക്കിയാൽ മാത്രം മതി പരമപദം ലഭിക്കാൻ. അതാണ് 35-ാമത്തെ ശ്ലോകം പറയുന്നത്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ചേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ എന്തേ വേണ്ടു? നമ്മൾ എന്തൊക്കെ കുറിച്ച് അറിയണം? ശരീരത്തിനെ കുറിച്ച് അറിയണം, അതുപോലെയോ ജീവാത്മാവിനെ കുറിച്ചുള്ള അറിയണം, വ്യത്യാസം എങ്ങനെയാണെന്ന് അറിയണം, ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണണം. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ എന്താ പ്രക്രിയ, അതൊക്കെ അറിയണം. അങ്ങനെ അറിയാൻ കഴിവുള്ളവര് പരമപദം പ്രാപിക്കും. ഇത് കൂടുതലൊന്നും ഇനി നമ്മൾ അറിയേണ്ടതില്ല. എല്ലാം മനസ്സിൽ നിന്നാണ് വരേണ്ടത് അല്ലെ? ശരീരം കൊണ്ടല്ല.
ഉള്ളില് ഭഗവാനെ അറിയാനുള്ള ആകാംക്ഷ വേണം. അത് സാധനയിലൂടെയാണ് ഉണ്ടാവുക. മനസ്സുകൊണ്ട് ആത്മാനുഭവമാണ് ഉണ്ടാവേണ്ടത്. നമുക്ക് അനുഭവിച്ചറിയാം അല്ലേ? ജ്ഞാനം വിജ്ഞാനമായിട്ട് മാറണം എന്ന് ആദ്യമേ പറഞ്ഞു നമ്മള്. അപ്പൊ ഈ ശരീരം ജഡാണ്, എല്ലാവർക്കും അറിയാം. 24 മൂലകങ്ങളായിട്ട് അതിനെ വിശകലനം ചെയ്യാൻ പറ്റും. ഒരു സ്ഥൂലമായിട്ടുള്ള ആവിഷ്കാരമാണ് ശരീരം. എന്നാ മനസ്സ് വൈകാരിക വൃത്തികളോ അത് സൂക്ഷ്മ ആവിഷ്കാരങ്ങളാണ്. ഈ രണ്ട് വിഭാഗങ്ങളുടെയും സങ്കലനാണ് ജീവലക്ഷണങ്ങളാണ് ആയിട്ട് കാണുന്നത്. ഇവയ്ക്കെല്ലാം ഉപരി ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ആ ജീവാത്മാവും പരമാത്മാവും രണ്ടാണ്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെയും പ്രവർത്തിച്ചു പോരുന്നത്. അങ്ങനെ ഈശ്വര സ്പർശമില്ലാത്തത് ഒന്നും ഇവിടെ ഇല്ല എന്നാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെയാണ് ശരീരം, ആത്മാവ്, ഭൗതിക പ്രകൃതി ഇവ തമ്മിലുള്ള വ്യത്യാസം, ബന്ധം, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് നമ്മളെല്ലാം അറിഞ്ഞു എന്നാണ്. ഇനി ഒന്നും അറിയാൻ ബാക്കിയില്ല. അപ്പോ ഇനി ക്വസ്റ്റ്യൻ ആൻസർ നാളെ നോക്കാം. ഇന്ന് സമയമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ